ഇതിപ്പോൾ രാവിലെ 5 മണി 6 മണി എന്തുകൊണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്ന് ഇപ്പോൾ റൈഡ് പോകാൻ പോവാണ്. ഇന്ന് ലുലുവിനെ കൊണ്ട് ഇപ്പോൾ റൈഡ് പോകാൻ പോവാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്നെ കൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല. ഇപ്പോൾ നല്ല കട്ട തണുപ്പാണ് ഇവിടെ. ഞാൻ എന്ന് വെച്ചാൽ ലുലുവിന് വേണ്ടി ഞാൻ കുറച്ച് എക്വിപ്മെൻറ്റ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് എടുത്ത് കാണിക്കാം. സോ ദിസ് ഈസ് ഡുഡൂസ് ഹെൽമെറ്റ്. ഞാൻ വെച്ച് നോക്കട്ടെ. ഇവിടെ വാ. സോ ഇത് ഡുഡുവിൻ്റെ തലയിൽ ഇതിങ്ങനെ അടങ്ങി ഞാൻ വെക്കട്ടെ. ഇവിടെ ഇങ്ങനെ വെക്കാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം. സോ ദിസ് ഈസ് ഡുഡു ഹെൽമെറ്റ് ബേസിക്കലി. ഓക്കെ, ഞാനിപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. കോസ്റ്റ് അറൗണ്ട് 400-500 റുപ്പീസ് സംതിങ്. ഡോഗ്സ് ഹെൽമെറ്റിന് ആമസോണിൽ അടിച്ചാൽ തന്നെ വരും. ഒരു ബാഗ് ഗോഡ്സിൻ്റെ സിയോൺ എന്ന് പറഞ്ഞൊരു ബാഗാണിത്. ഈ ബാഗ് നമുക്ക് വരുന്നത് എങ്ങനെയാണ്? ഇവനെയും കൊണ്ട് ഒരു മിനിറ്റ്. ഇവിടെ ഇത് വലിയൊരു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ കയറി കുഞ്ഞു പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുക. മാറിക്കും. അപ്പോൾ ഇതിപ്പോൾ ഗോഡ്സിൻ്റെ ഹെൽമെറ്റ് അല്ല, എന്നത് ഗോഡ്സിൻ്റെ ബാഗാണ്. ഇപ്പോൾ ഈ ബാഗിനകത്ത് ഞാൻ ഈ പീസ് വന്നിട്ട് ഇതിങ്ങനെ മേലേക്ക് ഓപ്പൺ ചെയ്ത് വയ്ക്കും. എന്നിട്ട് നടുക്ക് ഡുഡുവിനിരുത്തും. ഇരുത്തി കഴിഞ്ഞിട്ട് വണ്ടിയിൽ പോകാൻ നിൽക്കാം. ഇപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ പ്രശ്നം വരാൻ പോകണമെന്ന് വെച്ചാൽ ഇതെൻ്റെ വണ്ടിക്കകത്ത് തന്നെ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഈ പീസ് ദിസ് സൈഡ് വിൽ ബി ഫേസിങ് ടു ദിസ് ഫ്രണ്ട്. ഇങ്ങനെ ഇരിക്കും ഉണ്ടാവുക, ഫ്രണ്ടിലോട്ട് ഫേസ് ചെയ്തിട്ട്. അപ്പോൾ ഈ പീസ് ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഡുഡുവിന് മുമ്പോട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ ഡുഡുവിന് മുമ്പോട്ട് കാണാൻ വേണ്ടി എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇത് വന്നിട്ട് ഇങ്ങനെ കിടത്തി വയ്ക്കാൻ പോകും. മുമ്പോട്ട് ഇങ്ങനെ എൻ്റെ വയസ്സറടുത്തേക്ക് കിടത്തി വയ്ക്കാൻ പോകും. അപ്പോൾ അത് ഞാൻ എങ്ങനെ പ്ലാൻ ചെയ്തേക്കെന്ന് വെച്ചാൽ ഒരു കയർ ഇവിടെ ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ പിടിച്ചിങ്ങനെ വലിച്ച് മുമ്പിലെ ഹാൻഡിൽ ബാറോട് കെട്ടി വയ്ക്കുക. അപ്പോൾ ഇതിങ്ങനെ തുറന്ന് മലന്ന് തുടങ്ങും. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ വയ്ക്കാൻ പോകും. എന്നിട്ട് പിന്നെ അത് വേറെ ഒരു സംഭവം എന്താ ചെയ്തേക്കെന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടോ ഈ ഒരു ഇത് ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇത് എന്തിനാന്ന് വെച്ചാൽ ഡുഡുവിനെ അകത്തിരുത്തി കഴിയുമ്പോൾ ഡുഡുവിൻ്റെ മേലത്തെ ബോഡി ലോക്കിലോട്ട് ഇതിങ്ങനെ ലോക്ക് ചെയ്ത് വയ്ക്കും. അപ്പോൾ പിന്നെ ഡുഡു ഈ ബാഗിൽ അറ്റാച്ച്ഡ് ആയിട്ടിരുന്നോളും. ഡുഡു പിന്നെ തെറിച്ച് പോകത്തില്ല ബാഗിൽ. ഇത് രണ്ട് സൈഡും ഉണ്ട്. ഒരു സൈഡിലുള്ളത് ഞാനിപ്പോൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി സൈഡിലുള്ളത് ഞാൻ ഇടാൻ പോകുന്നേ ഉള്ളൂ. അവൻ ഓൾറെഡി ലോക്ക് ചെയ്ത് വയ്ക്കുന്ന മറ്റേ സാധനത്തിന് എടുത്തോ. അപ്പോൾ ഇതാണിപ്പോൾ ഞാൻ വെച്ചേക്കുന്ന ഡുഡുവിനെ കൊണ്ടുപോകാനുള്ള പ്ലാൻ. ഇത് പോണ സമയത്ത് ഇതിലേക്ക് അതെങ്ങനെ ഇടണ്ടേ എന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഐ എം നോട്ട് ഷുവർ അബൌട്ട് ഹൗ ദ ഹെൽമെറ്റ് വർക്ക്സ് എന്നോ, ബിക്കോസ് ഇത് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ക്വാളിറ്റി കുറവാണ്. ഓൾസോ ഐ ഡോണ്ട് നോ ഹൗ ഇറ്റ്സ് ഗോണ വർക്ക്. I'm going for a ride today, so we'll meet you on the ride. Okay, peace, bye bye.